മതചിന്താഗതികള്, ഈ സ്ത്രീകളുടെ അവകാശം എന്ന് പറയുന്നത്. ഞാൻ ശ്രീ ജയചന്ദ്രൻ സാറിലേക്ക് ഒന്ന് പോകണം, കാരണം അദ്ദേഹം കൈ ഉയർത്തി. ശ്രീ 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 സി പി സുഗതൻ, സി പി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സി പി ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഈ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കണമെന്ന് താങ്കൾ പറഞ്ഞത് ഈ മുത്തലാഖിന്റെയും ഏക സിവിൽ കോഡിന്റെയും ഒക്കെ വിഷയത്തിന്റെ പശ്ചാത്തലത്തിലാണെന്ന് പറഞ്ഞു. എനിക്കൊരു വ്യക്തതയ്ക്ക് വേണ്ടിയാണ്, ഈ മുസ്ലിം സ്ത്രീകൾക്ക് മാത്രം മതിയോ ഈ സ്വാതന്ത്ര്യം? അല്ല, അതാണല്ലോ ഞാനും ചോദിക്കുന്നത്. അപ്പൊ ശബരിമലയിൽ യുവതികളെ കയറ്റാൻ വേണ്ടി ആവേശത്തോടു കൂടി വന്നിരിക്കുന്ന ആൾക്കാര്, അല്ലെങ്കിൽ അവർക്ക് എന്തുകൊണ്ട് മുസ്ലിം സ്ത്രീകൾക്ക് സമത്വം വേണം, അല്ലെങ്കിൽ അവർക്ക് തുല്യ അവകാശം പുരുഷന്മാർക്ക് വേണം? അല്ലല്ല, സി പി മുസ്ലിം സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരവസ്ഥയെ മുത്തലാഖിലൂടെ മുത്തലാഖിനെ റദ്ദാക്കുക വഴി നേടിയെടുക്കുന്നുണ്ടെങ്കിൽ ശബരിമലയിൽ ആ സ്ത്രീകളെ കയറ്റാനുള്ള താല്പര്യം സുപ്രീം കോടതി പറഞ്ഞിട്ട് പോലും, ആ ഘട്ടത്തിൽ പറഞ്ഞിട്ട് പോലും എന്തുകൊണ്ടാണ് ഇവിടുത്തെ ഹൈന്ദവ സംഘടനകൾ അത് കേൾക്കാതിരുന്നത്? അപ്പൊ ഹിന്ദു സ്ത്രീക്ക് ആ സ്വാതന്ത്ര്യം വേണ്ടേ? അല്ല, ഹിന്ദു സ്ത്രീകൾ ഇപ്പൊ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം മുസ്ലിം സ്ത്രീകൾക്കും വേണമെന്ന് പറയുമ്പോൾ ഒരു പുരോഗമന പ്രസ്ഥാനമായി സി പി എം എന്തിനതിനെ എതിർക്കുന്നു എന്നുള്ള ഒരൊറ്റ ചോദ്യമാണ് ഞാൻ ഉന്നയിച്ചത്. സ്ത്രീ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് ഉണ്ട്, തീർച്ചയായും താങ്കളിലേക്ക് വരാം. അത് വ്യക്തത വരുത്താൻ വേണ്ടിയാണ് അദ്ദേഹത്തിലേക്ക് ചോദിച്ചത്, താങ്കളിലേക്ക് വരുമ്പോൾ. ശ്രീ സി പി, എവിടെയാണ് സി പി ഐ എം അല്ലെങ്കിൽ ഏതെങ്കിലും പുരോഗമന പ്രസ്ഥാനങ്ങൾ മതം തിരിച്ച് സ്ത്രീ സ്വാതന്ത്ര്യത്തെ റദ്ദാക്കണമെന്ന് പറഞ്ഞത്? ഏത് വിഷയമാണ്, താങ്കളൊന്ന് എടുത്തു പറയൂ. അല്ല, ഇപ്പൊ ഈ ഇപ്പൊ ഇപ്പോഴും നമ്മള്, അതായത് മിനിഞ്ഞാന്ന് അല്ലെങ്കിൽ നാലാം നാളില് സി പി എം അവിടെ ഒരു ചർച്ച നടത്തിയിരുന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും അതുപോലൊക്കെ സംഘപരിവാറിലുള്ളവരൊഴിച്ച് ബാക്കി എല്ലാവരെയും ക്ഷണിച്ചിരുന്നു. സ്ത്രീ വിഭാഗത്തിൽ നിന്ന് മുസ്ലിം സ്ത്രീവാദികളെ അവിടേക്ക് ക്ഷണിച്ചിരുന്നോ? ഇല്ല. അപ്പൊ അത് താലിബാൻ ചിന്താഗതികളുടെ അതിന്റെ ഒരു അംഗീകാരമായിട്ടാണ് ബാക്കിയുള്ള ജനസമൂഹം കാണുന്നത്. നിങ്ങളൊക്കെ നവോത്ഥാന സമിതിയിൽ ഉണ്ടായിരുന്നപ്പോൾ എത്ര സ്ത്രീകൾ ഉണ്ടായിരുന്നു അതിൽ? ആ ശരി, ഞാൻ തിരിച്ചെത്താം. ഞാൻ ശ്രീ എം ജയചന്ദ്രൻ. ശ്രീ ജയചന്ദ്രൻ, താങ്കൾ മറുപടി പറയൂ. ഞാൻ അദ്ദേഹത്തിന്റെ ഈ പറച്ചിലുകൾ വ്യക്തമാകാൻ വേണ്ടിയാണ് താങ്കൾക്ക് മറുപടി പറയാൻ ഞാൻ ചോദിച്ചത്. അങ്ങനൊന്നും പറഞ്ഞു പോരുത്. എന്താണെന്നറിയാമോ, ഈ പിന്നെ ഇന്ത്യൻ പ്രധാന